നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് ശൈല റാണി. ഇന്നത്തെ വീഡിയോ, ഒരു വിവാഹം നിലനിൽക്കുമ്പോൾ രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ സാധ്യമാണോ, അതിനുള്ള നിയമവശങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ചെയ്യാമെന്ന് കരുതുന്നത്. നമ്മുടെ ഇന്ത്യയിലെ നിയമപ്രകാരം ഒരേ ഒരു വിവാഹം മാത്രമേ നമുക്ക് ചെയ്യാൻ അനുവദനീയമുള്ളൂ. അല്ലാതെ ഒരു വിവാഹം നിലനിൽക്കുമ്പോൾ, അതായത് ഡിവോഴ്സ് ലഭിക്കാതെ കോടതിയിൽ നിന്ന് വിവാഹബന്ധം അസ്ഥിരപ്പെടുത്തി അല്ലെങ്കിൽ വിവാഹമോചനം ലഭിക്കാണ്ട് രണ്ടാമതൊരു വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം 494 പ്രകാരം ബൈഗമിക്ക് അത് കുറ്റകൃത്യമായ ഒരു ഒഫൻസാണ്. 7 വരെ തടവ് ലഭിക്കാവുന്ന ഒരു ശിക്ഷ, ഒരു നിയമമാണ് ബൈഗമി. അതായത് ബൈഗമി എന്ന് വെച്ചാൽ അറിയാമല്ലോ, ഒരു സ്പൗസ് നിലനിൽക്കുമ്പോൾ രണ്ടാമത് ഒരു വിവാഹം കഴിക്കുന്നത്, അതാണ് ബൈഗമി. ബൈഗമി ഇന്ത്യയിലെ നിയമപ്രകാരം അത് പണിഷബിളാണ്. ഇന്ത്യയിലെ നിയമം എപ്പോഴും ഒരു വിവാഹം മാത്രമേ പെർമിസിബിൾ ആയിട്ടുള്ളൂ. ഇപ്പോൾ ഹിന്ദു മാരേജ് ആവട്ടെ, ക്രിസ്ത്യൻ മാരേജ് ആവട്ടെ, ഇപ്പോൾ ക്രിസ്ത്യനായിട്ട് നിങ്ങളുടെ പേഴ്സണൽ ലോ അനുസരിച്ച് കല്യാണം കഴിച്ചു, നിങ്ങളുടെ കല്യാണം അതായത് വിവാഹബന്ധം നിലനിൽക്കത്തെ തന്നെ സ്പൗസ് രണ്ടാമത് അതേ ഒരു റിലീജിയൻ പ്രകാരം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്പെഷ്യൽ മാരേജ് ആകട്ടെ, അല്ലെങ്കിൽ ഹിന്ദു ആവട്ടെ, അമ്പലത്തിൽ പോയി കല്യാണം കഴിച്ചു, എന്ത് തന്നെയാണെങ്കിലും അത് ഇല്ലീഗലാണ്, അത് ഓഫൻസാണ്. അത് നിയമപ്രകാരം, ഇന്ത്യയിലെ നിയമപ്രകാരം അത് കുറ്റകരമായിട്ടുള്ള ഒരു ശിക്ഷയുമാണ്. അതല്ലാതെ ഇന്ത്യയിലെ നിയമപ്രകാരം ഒരാൾ മുസ്ലിം ലാ അല്ല, മുസ്ലിം ലാ എന്ന് പറഞ്ഞാൽ കുറച്ച് പേഴ്സണൽ ലോ ആണ്, അതിൽ 4 വിവാഹം കഴിക്കാൻ ഞാൻ ആ വഴിക്ക് പോകുന്നില്ല. അതിനും അതിൻ്റേതായിട്ടുള്ള എക്സെപ്ഷൻസ് കൺസെപ്ഷൻസ് ഒക്കെ വേറെയുണ്ട്. ഇതല്ലാതെ പൊതുവിലൊരു നിയമം ഇന്ത്യയിൽ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഒരു വിവാഹം മാത്രമേ വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ. ഇപ്പം നിങ്ങൾ ഹിന്ദു മാരേജ് ആക്ട് അനുസരിച്ച് കല്യാണം കഴിച്ചിട്ടുണ്ട് എങ്കിൽ ആ വിവാഹബന്ധം അസ്ഥിരപ്പെടുത്താണ്ട് ഒരു വിവാഹം വേറൊരു അമ്പലത്തിൽ പോയി ഒരു പെൺകുട്ടിയെ താലി കെട്ടി കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനെതിരെ ഉറപ്പായിട്ട് നിയമപരമായിട്ട് നടപടികൾ സ്വീകരിക്കാം. അതൊരു ക്രൈമാണ്, FIR ഇട്ട് കേസെടുക്കേണ്ട ഒരു ക്രൈമാണ് ബൈഗമി. 494 പ്രകാരം ബൈഗമി പണിഷബിൾ ഒഫൻസാണ്. 7 വരെ ശിക്ഷയും ലഭിക്കാനുള്ള ശിക്ഷ ലഭിക്കാനുള്ള ഒരു ഒഫൻസാണ് ബൈഗമി. അപ്പോൾ എപ്പോഴും എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട്, വിവാഹബന്ധം നിലനിൽക്കുമ്പോൾ വേറൊരു റിലേഷൻഷിപ്പ് ആവുന്നു, ആ റിലേഷൻഷിപ്പിനെ വിവാഹം കഴിക്കുന്നതിനെ കുറിച്ച്. ആദ്യത്തെ വിവാഹം നിലനിൽക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ടാമത് വിവാഹം കഴിക്കാൻ നിയമപരമായി അനുവദനീയമല്ല. ഒരു ചെറിയ വീഡിയോ ആണ്, ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. അത് കാരണമാണ് നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊന്ന് ചെറുതായി പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്നെ വാട്സപ്പ് ചെയ്യൂ, കമൻറ്റ് ബോക്സിൽ വരൂ, അല്ലെങ്കിൽ എനിക്ക് മെയിൽ ചെയ്യൂ. നന്ദി, നമസ്കാരം.